ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വീണ്ടും ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ മിന്നൽ പരിശോധന. ആളും ആരവവും ഒന്നുമില്ലാതെ സ്വകാര്യ വാഹനത്തിൽ മിന്നലായി സന്ദർശനത്തിനെത്തിയ മന്ത്രി വീണ ജോർജിന് മുന്നിൽ പരാതിക്കെട്ടുകളുമായി രോഗികളും കൂട്ടിരിപ്പുകാരും ചുറ്റുകൂടി. ഡോക്ടർമാർ കുറിച്ച് നൽകുന്ന ചില മരുന്നുകൾ ഫാർമസിയിൽ നിന്ന് ലഭിക്കുന്നില്ല, ജീവനക്കാരുടെ മോശം പെരുമാറ്റം എന്നിവയായിരുന്നു പരാതിയിലധികവും. മരുന്നുകൾ എഴുതി നൽകിയ ചീട്ടുകളുടെ ചിത്രം മന്ത്രി മൊബൈൽ ഫോണിൽ പകർത്തി. സർക്കാർ നിർദ്ദേശിച്ച മരുന്നുകളാണോ ഡോക്ടർമാർ കുറിച്ച് നൽകുന്നതെന്ന് പരിശോധിക്കാമെന്നും മറ്റ് കാര്യങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കാമെന്നും മന്ത്രി അവർക്ക് ഉറപ്പു നൽകി. ഔദ്യോഗിക വാഹനം ഒഴിവാക്കി. കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിക്കാണ് എച്ച് സലാം MLA ഓടിച്ച സ്വകാര്യ വാഹനത്തിൽ മന്ത്രി എത്തിയത്. കാർഡിയോളജി OPയിലായിരുന്നു ആദ്യ സന്ദർശനം. തുടർന്ന് സർജറി, പീഡിയാട്രിക്, ഓർത്തോ വിഭാഗം OPകളും ലേബർ റൂമും ഗൈനക്കോളജി OPകളും വാർഡുകളും മന്ത്രി സന്ദർശിച്ചു. മന്ത്രിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ആശുപത്രി ജീവനക്കാരും നഴ്സുമാരും സമീപമെത്തിയെങ്കിലും അവരോട് ജോലിയിൽ തുടരാൻ മന്ത്രി നിർദ്ദേശിച്ചു. ആശുപത്രിയിലും പരിസരത്തും പോലീസ് സംരക്ഷണം കൂടുതൽ ശക്തമാക്കണമെന്നും എയ്ഡ്പോസ്റ്റിലേക്ക് ആവശ്യമായ പോലീസുകാരെ ലഭ്യമാക്കാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകാമെന്നും മന്ത്രി അറിയിച്ചു. ഡ്യൂട്ടിക്കെത്തിയ ഡോക്ടർമാരുടെയും ഡ്യൂട്ടി ഉണ്ടായിട്ട് എത്താതിരുന്നവരുടെയും വിവരങ്ങൾ രേഖാമൂലം നൽകാൻ മന്ത്രി ആശുപത്രി സൂപ്രണ്ടിനോട് നിർദ്ദേശിച്ചു. രോഗികൾക്കും ഒപ്പം എത്തുന്നവർക്കുമായി അത്യാഹിത വിഭാഗത്തിലുൾപ്പെടെ MLAയുടെ നിർദ്ദേശാനുസരണം വരുത്തിയ നൂതന മാറ്റങ്ങളിൽ മന്ത്രി സംതൃപ്തി പ്രകടിപ്പിച്ചു. അരമണിക്കൂറോളം ആശുപത്രിയിൽ ചെലവഴിച്ച ശേഷം മന്ത്രി മടങ്ങിപ്പോയി.